ഹായ് ഹലോ സ്മിതാസ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഹാഫ് വെജും ഹാഫ് നോൺ വെജും ഉള്ള ഒരു പിസയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾക്ക് പിസ കഴിക്കാൻ പെട്ടെന്ന് തോന്നിയിട്ടാണെങ്കിൽ ഫോൺ ചെയ്ത് ഓർഡർ ചെയ്യാതെ എൻ്റെ കൂടെ കിച്ചണിലേക്ക് വന്നാൽ ഞാൻ കാണിച്ചു തരാം പിസ എങ്ങനെ ഈസി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാമെന്നുള്ളത്. അപ്പോൾ നമുക്ക് തുടങ്ങാം. വരും. നമുക്ക് ആദ്യം തന്നെ ചെറിയൊരു ബൗൾ എടുക്കാം. അതിലേക്ക് 1 ടീസ്പൂൺ ഈസ്റ്റും 4 ടേബിൾ സ്പൂൺ പാലെടുക്കുന്ന സമയത്ത് ചെറിയൊരു ചൂടുള്ള പാലെടുക്കണം. ഇനി 1.5 ടീസ്പൂൺ പഞ്ചസാരയും. ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇനി മിക്സ് ചെയ്ത ശേഷം നമുക്കിത് മാറ്റി വെക്കാം. ഇനി കുറച്ച് വലിയൊരു ബൗൾ എടുത്തിട്ട് ഈ ഒരു കപ്പിൽ 2 കപ്പ് മൈദ,
ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം. കൂടെ ബെൽ ബട്ടൺ അമർത്തിയാലേ ഞാൻ ഇടാൻ പോകുന്ന വീഡിയോയൊക്കെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോ കാണുന്നവർ എല്ലാവർക്കും ബൈ.